ഹായ് ഗായ്സ്, ഞാൻ നിങ്ങളൊരു വാട്ടർഫോൾസ് പരിചയപ്പെടുത്താനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതാണ് അരുവിക്കുഴി വാട്ടർഫോൾസ്. ഇത് ലൊക്കേഷൻ എവിടെയെന്ന് ചോദിച്ചാൽ കേരളത്തിലെ കോട്ടയം ഡിസ്ട്രിക്റ്റിൽ പള്ളിക്കത്തോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വാട്ടർഫോൾസ് ഉള്ളത്. നല്ല രസമല്ലേ സീനറീസൊക്കെ കാണാനായിട്ട്. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഈ വഴിക്ക് ലൈൻ ബസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ പള്ളിക്കത്തോട് നിന്ന് കോട്ടയം പോകുന്ന വഴിക്ക് ആണ് ഈ സ്ഥലം. ഇവിടുന്ന് പള്ളിക്കത്തോട് നിന്ന് കയറുവാണെങ്കിൽ 10 റുപ്പീസേ ഉള്ളൂ ബസ് ടിക്കറ്റിൻ്റെ ഫെയർ വരുന്നത്. വളരെ കാം ആൻഡ് ബ്യൂട്ടിഫുൾ പ്ലേസാണ്, കണ്ടില്ലേ? ഇവിടെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും വരുന്നുണ്ട് ഇവിടെ. പിന്നെയെന്ന് വെച്ചാൽ നല്ലൊരു സ്ഥലം, ബിൽഡിങ്സൊക്കെ നല്ല രീതിക്ക് പണിത് വെച്ചിട്ടുണ്ട്. നമുക്ക് വ്യൂ പോയിൻ്റ് കാണാവുന്ന രീതിക്ക് നല്ല രീതിക്കാണ് ബിൽഡിങ്സൊക്കെ പണിത് വെച്ചിരിക്കുന്നത്. ഇതിന് ഇങ്ങോട്ട് കയറണമെങ്കിൽ ചെറിയൊരു തുക പാസ് കൊടുക്കണം കേട്ടോ. നമ്മൾ 20 രൂപ ആണ്, 20 റുപ്പീസാണ് പാസ് വരുന്നത്. ആ രീതിക്ക് അവർ നല്ല രീതിക്ക് ബിൽഡിങ്സൊക്കെ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാ പ്രായത്തിലുള്ള ആൾക്കാരും ഇവിടെ വരുന്നുണ്ട്. ചെറിയ കുട്ടികൾ, കപ്പിൾസ്, മുതിർന്ന ആൾക്കാർ, എല്ലാ ടൈപ്പ് ഓഫ് പീപ്പിൾസും ഇവിടെ വരുന്നുണ്ട്. നിങ്ങളുടെ മുകളിൽ കാണുന്ന ബ്രിഡ്ജാണ് ആ ആൾക്കാർ ക്രൗഡിങ് സ്ഥലം. ബ്രിഡ്ജാണ്. അപ്പം അവിടെ നിന്നും നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. മുകളിൽ നിന്നാലും ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളച്ചാട്ടത്തിൻ്റെ കീഴെയാണ്, ഏറ്റവും അടിയിലാണ് നിൽക്കുന്നത്. മുകളിൽ നിന്നാലും നമുക്ക് ബ്രിഡ്ജിൽ നല്ല വ്യൂ കിട്ടും. നല്ല കാം ആൻഡ് ക്വയറ്റ് പ്ലേസാണ് കേട്ടോ. നമുക്കിവിടെ വന്ന് ശരിക്കും കാണേണ്ടതാണ്. എസ്പെഷ്യലി മൺസൂൺ സീസണിലാണ് നമുക്കിവിടെ നല്ല രീതിക്ക് വ്യൂ കിട്ടുന്നത്. കാരണം വാട്ടർ കൂടുതലുള്ള സമയം മൺസൂണിലാണല്ലോ. അപ്പോൾ അല്ലെങ്കിൽ നല്ല റെയിനുള്ള സീസണിൽ സമയത്ത് വരുവാണെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടും ഇവിടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താക്കാറുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്. ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് ഇനിയും എത്തിക്കുന്നതായിരിക്കും ഞാൻ.